ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ആർട്ട് മാസ്റ്റർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബിജു ആങ്ങണ്ടിയൂർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു കുഞ്ഞൊരു ബൈക്ക് എങ്ങനെ നിർമ്മിച്ചതെന്നാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ആകെ നമ്മുടെ മൊത്തം ചിലവ് വന്നിട്ടുള്ളത് ഒരു 7000 രൂപയ്ക്ക് താഴെയാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇതിൻ്റെ വെൽഡിങ്ങും അതുപോലെ പെയിൻറ്റിങ്ങും എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നിർമ്മിക്കാവുന്ന തന്നെയാണ്. അപ്പോൾ ഇത് നിർമ്മിക്കുമ്പോൾ ഇത് ടാർ റോഡുകളിലും അങ്ങനെ പബ്ലിക് പ്ലേസുകളിലൊന്നും ഇത് ഓടിക്കാൻ പാടില്ല. പ്രൈവറ്റ് ആയിട്ടുള്ള പറമ്പുകളിലും അവിടെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ തന്നെ നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെയാണ് ഈ ഒരു വണ്ടി ഓടിക്കേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ എൻജിൻ ആക്റ്റീവയുടെ എൻജിനാണ്. അതുപോലെ തന്നെ ബൈക്കിൻ്റെ ഫ്രെയിമാണ് ഇവിടെ നിന്ന് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആക്റ്റീവയുടെ തന്നെ 2 ടയറുകളും നല്ല ബാറ്ററിയും പെട്രോൾ ടാങ്കിനായിട്ട് ഡിസ്കവറിൻ്റെ ടാങ്കാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വണ്ടി പിള്ളേർക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ബൈക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതിനേക്കാൾ നല്ല മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.